ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഹോംലി വൈബ്സ്. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ ഇന്നിവിടെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കുറേ നാളായി ഒരു ഗ്ലൂ ഗണ്ണും ഒക്കെ വാങ്ങണമെന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴാണ് വാങ്ങിയത്. അപ്പം നിങ്ങൾക്കും കൂടി അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്കറിയണ കുറച്ച് കാര്യങ്ങളും കൂടി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ആവുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അധികം വൈകാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇതാണ് ഞാൻ വാങ്ങിയ ഗ്ലൂ ഗണ്ണ്. അപ്പം ഇത് അൺബോക്സിങ് ആണ്, ഞാൻ പൊട്ടിച്ചിട്ടില്ല. അപ്പം ഇത് വാങ്ങിയപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം അത് കാരണം ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാനിത് ക്രാഫ്റ്റ് ഒന്നും വാങ്ങണ കടയിൽ നിന്നല്ല കേട്ടോ വാങ്ങിയത്. മറ്റേ ഫാൻസി ഐറ്റംസും എല്ലാം കിട്ടുന്ന ഒരു കടയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പം ഇതിന് വില വരുന്നത് 180 രൂപയാണ് ഇതിന് വില വന്നിട്ടുള്ളത്. അപ്പം അതിൽ കൂടെ ഞാൻ ഇതിൽ സ്റ്റിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ 4 സ്റ്റിക്ക് ഇതിന് പറ്റിയത് വാങ്ങിയിട്ടുണ്ട്. ഇതിന് ഒരെണ്ണത്തിന് 10 രൂപ ആയിട്ടാണ് റേറ്റ്. അപ്പം ഇത് 4 സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് 20 വാട്ടിൻ്റെതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. 20 മുതൽ മറ്റേ 40 വാട്ട് 60 വാട്ടൊക്കെ വരും. ഞാൻ 20 വാട്ടിൻ്റെയാണ് വാങ്ങിയത്. 40 വാട്ടിൻ്റെ വാങ്ങാന്ന് വെച്ച് പോയതാണ്, പക്ഷേ കടയിൽ അതൊന്നും സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം 20 വാട്ടിൻ്റെ തൽക്കാലം ഒന്ന് വാങ്ങി നമുക്ക് നോക്കാമല്ലോ എന്ന് വെച്ച് വാങ്ങിയതാണ്. പിന്നെ ഇതിൻ്റെ കമ്പനി വരുന്നത് ക്രൗൺ എന്നുള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണത്, എല്ലാവരും കൊണ്ടുപോകണതാണ്, നല്ല ഇതുള്ളതാണൊക്കെ പറഞ്ഞത്. അപ്പം അങ്ങനെ വാങ്ങിയതാണ് സംഭവം. നമ്മൾ അപ്പം ഇത് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഇവിടെ ഇതൊരു സ്വിച്ചുള്ള ടൈപ്പാണ്, വിത്ത് ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അതാണ് കുറച്ചും കൂടിയും ഒരു നല്ലത്. ചിലത് സ്വിച്ച് ഇല്ലാത്തത് വരും. ഞാൻ അങ്ങനത്തത് കണ്ടപ്പോൾ ഞാൻ വാങ്ങിയില്ല. സ്വിച്ച് ഉള്ളതാണ് നല്ലത്. വാങ്ങിയവരൊക്കെ പറയുന്നത് സ്വിച്ച് ഉള്ളതാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനത് സ്വിച്ച് ഉള്ളത് നോക്കിയിട്ടാണ് വാങ്ങിയത്. അപ്പം നമുക്കിനിത് പൊട്ടിച്ച് നോക്കാം, നമുക്കിത് എങ്ങനെ ഉണ്ടെന്ന്. ഞാനിത് പൊട്ടിച്ച് നോക്കിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടിയായിട്ട് ഒരുമിച്ച് അങ്ങ് തുറന്ന് നോക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം നമുക്ക് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ പൊട്ടിച്ച് നോക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ഗ്ലൂ ഗണ്ണ്. ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇവിടെ ഒരു സ്റ്റാൻഡിൻ്റെത്. നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരുന്നോളും. ഇങ്ങനെ നമ്മൾ സ്റ്റാൻഡിട്ട് ഇങ്ങനെ ആക്കാം. ഇതിങ്ങനെ നമ്മളിങ്ങനെ വെച്ച് നമ്മളിങ്ങനെ വെക്കാം. അപ്പം ഇത് എല്ലാത്തിനും നിങ്ങൾക്ക് അറിയാം, ഇപ്പം നമ്മൾ ഡ്രസ്സിന് ഒട്ടിക്കാൻ എന്തിനായാലും ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്നവർക്കൊക്കെ ഒരു അത്യാവശ്യമുള്ളൊരു ഇതാണ് ഈ ഗ്ലൂ ഗൺ. നന്നായി സ്റ്റിക്കാവും, പെട്ടെന്ന് നമ്മളെ പണി കഴിച്ചെടുക്കാൻ നല്ലതാണ്. പെട്ടെന്ന് വേഗം മറ്റേ ഫെവിക്കോൾ ആയാലൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ ടൈം എടുക്കും. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റിക്കാവും. അപ്പോൾ നമുക്കിതിന് എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഉപയോഗിക്കണം എന്നൊക്കെ നമുക്ക് കാണാം. അപ്പം ഇത് നമ്മൾ കറണ്ടുമ്മ കുത്തി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അത് പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്നൊരു സംഭവമായിരിക്കും. അപ്പം ഇത് 20 വാട്ടിൻ്റെ ആയത് കാരണം പിന്നെ നമ്മൾ ചൂടാവാൻ ഇപ്പം ഇതിനൊരു 5 മിനിറ്റ് മുതൽ 8 മിനിറ്റ് ഒക്കെ വേണ്ടി വരും ഇത് ചൂടാൻ. ചില ഗ്ലൂ ഗണ്ണ് എന്താ പറയുക 2 മിനിറ്റ് കൊണ്ടൊക്കെ വേഗം ചൂടാവും. അപ്പം നമുക്കിതിൻ്റെ സംഭവമൊക്കെ എങ്ങനെയാണ് നോക്കട്ടെ. അപ്പം ഞാനിത് പൊട്ടിച്ച് നോക്കിയിട്ടൊന്നുമില്ല. ഇതാണ് സംഭവം. കാണുമ്പോൾ കുഴപ്പമില്ല, നല്ലതാണെന്നൊക്കെ തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാം. അപ്പം ഇത് ആണ് സ്റ്റിക്കായിട്ട് വരുന്നത്. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും ഇത് കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ ഇത് വാങ്ങുമ്പോൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സ്റ്റിക്ക് വാങ്ങുമ്പോൾ വാട്ടിനനുസരിച്ച് ഇത് 20 വാട്ടിനുള്ള കുഞ്ഞ് സ്റ്റിക്കായിട്ട് വണ്ണം കുറഞ്ഞ ടൈപ്പ് വാങ്ങണം. മറ്റേതാകുമ്പോൾ കുറച്ച് വണ്ണം ഉള്ളതാകും. അപ്പം ഇതിൻ്റെ ഈ ഹോളിൽ കൂടെ അത് ആക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അത് നോക്കി വാങ്ങണം. അപ്പം ഇത് നമ്മൾ ഇങ്ങനെ ഇതിലൊന്ന് കടത്തി ഇങ്ങനെ വെച്ച് കൊടുക്കാം. എത്രത്തോളം ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിത് കയറും അത്രത്തോളം നമ്മൾ ഇതിലേക്ക് ആക്കി വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഓക്കെ, അപ്പം ഇത് ഇത്ര വരെ ഇത് കയറുള്ളൂ. പിന്നെ നമുക്ക് ആക്കിയാൽ തന്നെ മനസ്സിലാവും. എന്താ പിന്നെ നമുക്ക് കരണ്ടുമ്പോൾ കുത്താം. ഓക്കെ, അപ്പം ഞാനിത് കറണ്ടുമ്മ ആക്കി കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു ഇവിടെ ഒരു ലൈറ്റൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഇത് ഓണാണ് സംഭവം. അപ്പം ഇത് ചൂടായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ തൊട്ട് നോക്കൊന്നും ചെയ്യരുത്. നമുക്ക് ഇതാവുമ്പോൾ തന്നെ ഇതിൽ കൂടെ പശ കുറച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം മനസ്സിലാവും ചൂടായിന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റോളം വേണ്ടി വരുന്ന ചെറിയൊരു ഗ്ലൂ ഗണ്ണല്ലേ, അപ്പോൾ കുറച്ച് ടൈം എടുക്കും ചൂടാവാൻ. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ നോക്കിയത് ചൂടായിട്ട് ഇതായത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടി നമുക്ക് നോക്കാട്ടോ. ഞാനിതിങ്ങനെ കുറച്ചാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് പെട്ടെന്ന് സ്റ്റിക്ക് ആവുന്നുണ്ട് കേട്ടോ. നല്ല ഇതുണ്ട്.
അതുകൊണ്ട് അവിടെ ഇരുന്നു. അപ്പോൾ ഇത് നല്ലൊരു ഗ്ലൂ ഗൺ തന്നെയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്വിച്ച് നമുക്കിങ്ങനെ ഓഫ് ഇടാം, അല്ലെങ്കിൽ നമുക്ക് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാം. അതങ്ങനെ കുഴപ്പമില്ല. ഇത് 140 രൂപ മുതൽ 600 അത്രയും വലിയ റേറ്റിൻ്റെ ഒക്കെ ഉണ്ട്. റേറ്റിനനുസരിച്ച് ക്വാളിറ്റി കുറച്ച് കൂടും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് നോക്കി നോക്കുക, നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.